ഹായ് ഫ്രണ്ട്സ്, ഇന്ധനവില ഏറ്റവും രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്രോളിനായാലും ഡീസലിനായാലും ഇനി ഗ്യാസായാലും ഇതിനൊക്കെ ദൈനംദിനം അതിൻ്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടിയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം, ഏതെങ്കിലും ഒരു വാഹനം ബൈക്കോ കാറോ ഒക്കെ ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം പല ആളുകളും അത് മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സി എൻ ജിയിലേക്കും അല്ലെങ്കിൽ പെട്രോളോ ഡീസലൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഗ്യാസ് അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂട്ടറായാലും അതുപോലെ തന്നെ കാറായാലും ഒക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ ധാരാളം ഒരുപാട് കമ്പനികളുടേത് ഇറങ്ങുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഏതർ എന്ന കമ്പനിയുടെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോയി അവിടെ കാണാം. മലപ്പുറം കോഴിക്കോട് റൂട്ടിൽ വാറങ്ങോട് എന്നുള്ള പ്രദേശത്തുള്ള ഏതർ എന്ന ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഒരു ഷോറൂമിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവിടെ ചെന്നിട്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ വിശദീകരിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടിട്ടുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വണ്ടി വന്നിട്ട് 4 വർഷമായോ? ബാംഗ്ലൂരിലാണ്. കേരളത്തിൽ വന്നിട്ട് എത്ര വർഷമായി? എവിടെയാണ് ദിവസത്തെ വന്നത്? എറണാകുളത്ത്. കോഴിക്കോട്. ഓക്കെ, നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ഈ ഇന്ധനവില ഭയങ്കര പ്രശ്നമാണല്ലോ. പെട്രോളും ഡീസലും ഒക്കെ വില കൂടി കൊടുക്കുക. അപ്പോൾ ആളുകൾ ഇലക്ട്രിക്കും സി എൻ ജി അതിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ്, എൻ്റെ മൈലേജ് കാര്യങ്ങൾ, ചാർജിങ്, ഇതിൻ്റെ പവർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിലായി പറഞ്ഞു തന്നാൽ. റേഞ്ച് വരുന്നത് നമുക്ക് ഐ ഡീസൽ പ്രകാരം നമുക്ക് 116 റേഞ്ച് വരുന്നത്. പക്ഷെ നമ്മൾ ട്രൂ റേഞ്ച് വരുന്നത്, നമ്മുടെ കമ്പനി ട്രൂ റേഞ്ച് എന്നാലും കിട്ടുന്ന റേഞ്ചാണ്. ഇക്കോ മോഡലൊക്കെ 85 കിട്ടുന്നുണ്ട്. 85 മതി മൈലേജ് അല്ലേ? കമ്പനി പറയുന്നത് എത്രയാണ്? ഐ ഡി സി പ്രകാരം 116. പക്ഷെ ട്രൂ റേഞ്ച് ആയിട്ട് ഇക്കോ മോഡൽ 85 എന്തായാലും കിട്ടും. 85 മൈലേജ് ഇക്കോ മോഡൽ കിട്ടും. റൈഡ് മോഡിലാണ് 70, സ്പോർട്ടിലാണെങ്കിൽ 60, വാർപ്പിലാണെങ്കിൽ 50. അതൊക്കെ രണ്ടും ഓരോ മോഡുകളാണ്. മോഡൽസാണ് ഇത്. ഫൗണ്ട് എക്സിലെ മോഡൽസാണ് ഓരോ കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിന്റെ ചാർജിങ്ങിന്റെ ടൈമിംഗ് എത്രയാണ് വരുന്നത്? ചാർജ് നമുക്ക് വീട്ടിലാണെങ്കിൽ നമുക്ക് അറൌണ്ട് 5.5 മണിക്കൂർ ഫുൾ ചാർജ്. 20% ആവണമെങ്കിൽ അറൌണ്ട് 5.5 മണിക്കൂർ. പക്ഷെ 3 യൂണിറ്റ് കറന്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാൻ ടൈമിംഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ സ്ലോ ചാർജിങ്ങ് ചെയ്യുന്നത്, കാരണം വീട്ടിൽ ബാറ്ററി ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിന്റെ ചാർജറൊക്കെ നിങ്ങൾ ഇതിന്റെ കൂടെ കൊടുക്കും അല്ലേ? ഓക്കെ, സാധാരണ നമ്മുടെ വീട്ടിലുള്ള അഡാപ്റ്ററിൽ ചെയ്യാൻ പറ്റും. 5 ആമ്പിയറിൽ കുത്താൻ. അപ്പൊ ഈ വണ്ടി ഏതൊക്കെ കളറിലാണ് വരുന്നത്? ഇതിപ്പോ ഗ്രീൻ ആണ്, മിന്റ് ഗ്രീൻ പറയും. പിന്നെ നമുക്ക് ഗ്രേ ഉണ്ട്, സ്പേസ് ഗ്രേ, പിന്നെ വൈറ്റ് ഉണ്ട്. ഗോൾഡ് വൈറ്റ് ആണ് വൈറ്റ്. ഈ ഒരൊറ്റ മോഡൽ വണ്ടിന്റെ ഉള്ളു അല്ലേ? ഒറ്റ മോഡലുണ്ട്, രണ്ട് വേരിയൻസ് ആണ്. ഈ വേരിയന്റിൽ വരുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? മൈലേജ് ബ്ലൂടൂത്തിൽ, ഇതിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഈ വണ്ടിയിലുള്ള ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു. ഡിസ്പ്ലേ യൂണിറ്റ് വരുന്നത് ടച്ച് ഡിസ്പ്ലേ ആണ്. നമുക്ക് ഓരോ മോഡ്സ് ഉണ്ട്, എത്ര പെർസെൻറ്റേജ് ചാർജ് ഉണ്ട്, ഓരോ മോഡിൽ എത്ര കിലോമീറ്റർ പോകും കാണിച്ചു തരുന്നുണ്ട്. ടച്ച് ഉണ്ട്, പ്ലസ് അതുപോലെ നമുക്ക് മാനുവലായിട്ട് മാറ്റാൻ പറ്റുന്ന കാര്യമാണ്. നോക്കാനുണ്ടോ? ഇത് കീ ഉണ്ടോ? അതോ കീലെസ് ആണ്? നമ്മുടെ കീ ഇട്ടത് മാത്രമേ. ഒരു ഹാൻഡിൽ ലോക്കും കാര്യങ്ങളൊക്കെ നാവിഗേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സാധാരണ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ യൂസ് ചെയ്ത് വേണ്ടത് ഏതൊക്കെ ചാർജ് ആണോ, ചാർജ് പോയിന്റ്സ് ഉള്ളത് നമ്മുടെ ചാർജിൻ്റെ വർക്ക് ആവുന്നുണ്ട്. സോ അത് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്ത് വേണ്ടത്. ഇതിൽ ഇൻബിൽഡായിട്ട് സിം ഉണ്ടോ? ഇൻബിൽഡായിട്ട് ഈ സിം ഉണ്ട്. ഈ സിം ആണോ? അത് നമുക്ക് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ല, നമുക്ക് ഇപ്പോൾ കറണ്ട് ഡിസംബർ നമുക്ക് ഫ്രീ ആണ്. ഈ ഡിസംബർ 30 നമുക്ക് ഫ്രീ ആണ്. അതിനുശേഷം നമുക്കൊരു പാക്കേജ് ആണ് വരുന്നത്. നമ്മളെന്നെ ചാർജിങ് പോയി ഇതിൻ്റെ ചാർജിങ് പോയിന്റ്സ് എവിടെയൊക്കെയാണുള്ളത്, എത്ര ആളൊക്കെ കാണിക്കും, എല്ലാം കൃത്യം കാണിച്ചു തരുന്നത്. കൃത്യം കാണിച്ചു തരുന്നത് ആണ് ഡിസ്പ്ലേ പറഞ്ഞത്. പിന്നെ നമുക്കിത് നോക്കുകയാണെങ്കിൽ നമ്മളിത് ഇവിടുത്തെ നമുക്ക് ആരംഭിച്ചുള്ള വണ്ടിയാണ്. സെറ്റിംഗ്സ് നമുക്ക് നമ്മളെ ഡാർക്ക് മോഡ് വേണോ, ബ്രൈറ്റ്നസ് വേണോ, കുറക്കണോ, ഇൻഡിക്കേറ്റർ ഫോണിന്റെ പോലെ തന്നെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ എററിന് ഓപ്ഷൻ ഉണ്ട്.
വണ്ടിക്ക് കയറാറുണ്ടോ, അപ്പോൾ അവരുടെ ഫ്ലക്ച്വേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ, അങ്ങനെയുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ കാരണം കോൾസ് ആൻഡ് മ്യൂസിക് കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വണ്ടീൻ്റെ ഡോക്യുമെന്റ്സ്, നമ്മുടെ ലൈസൻസ്, ആർ സി, ഇൻഷുറൻസ് ഒക്കെ ആപ്പ് ത്രൂ, ജസ്റ്റ് അങ്ങനെ സൗകര്യം കൂടി ആപ്പ് ത്രൂ നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചാണെങ്കിൽ നമ്മൾ അതിൽ കാണിച്ചു കൊടുത്തിട്ട് അതാണ് ഓപ്ഷൻസ്. ഇതും ഫോണുമായിട്ട് കണക്ഷൻ ആപ്പ് ഉണ്ടോ? ആപ്പ് നമുക്ക് ഈതറിൻ്റെ ആപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് ഡിസ്പ്ലേ യൂണിറ്റിനെ പറ്റി പറയാനുള്ള കാര്യങ്ങളായിരുന്നു. പിന്നെ ഇതിൻ്റെ ഡിക്ക് നമുക്ക് നമുക്ക് അറൗണ്ട് 22 ലിറ്റേഴ്സിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. അത്യാവശ്യം ഫ്യൂസ് സ്പേസ് ആണ് നമുക്ക് വരുന്നുണ്ടായിരുന്നത്. ചാർജറാണ് ഫ്യൂജ് ഡിക്കി സ്പേസ് വരുന്നത്. ഒരു ഫുൾ ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ സുഖമായിട്ട് കൊള്ളാൻ വേണ്ടി ഇത് ചാർജ് ഉണ്ടാവും. പോർട്ടബിൾ ചാർജർ ആണ്, സാധാരണ 3 pin കുത്തിയാൽ മതി ആവശ്യം. പിന്നെ നമ്പർ പ്ലേറ്റ് ഇലക്ട്രിക് ആയിട്ട് ഗ്രീൻ ആയിരിക്കും അല്ലേ? ഇതിപ്പോൾ നിങ്ങൾ എത്ര ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്? നമുക്ക് രണ്ട് വേരിയൻസ് ഉണ്ട്. ഏറ്റവും കൂടിയ വേരിയൻ്റ് 450X പറയുന്നത്. അതിന് നമുക്ക് ഇപ്പോൾ ഓൺറോഡ് ഇൻഷുറൻസ്, റോഡ് ടാക്സ് എല്ലാം അടക്കം നമുക്ക് വരുന്നത് 167,427 വരുന്നു. അതിലെല്ലാം കിട്ടും അല്ലേ? പിന്നെ 450+ ആണെങ്കിൽ 147,724. ഓക്കെ, ഇത് നമുക്കിപ്പോൾ ഇന്നൊരാൾ വന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ടാണ് വണ്ടി കിട്ടുക? നമ്മൾ പറയുന്നത് 45-60 days നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിൻ്റെ മൂലത്തിന് കസ്റ്റമേഴ്സ് വണ്ടി വരുന്നത് 20 days കൂടി നമ്മൾ കസ്റ്റമേഴ്സ് ബ്രേക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ വാറണ്ടിയും കാര്യങ്ങളും നമുക്ക് വാറണ്ടി പറഞ്ഞാൽ ബാറ്ററിക്ക് നമുക്ക് 3 വർഷം അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് ആണ്. അതായത് 3 വർഷം 10 kilometer ഓടിയത് വാറണ്ടിയാണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ 3 വർഷം ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ റീപ്ലേസ്മെൻ്റ് ആണ് കമ്പനി ചെയ്തിരുന്നത്. സാധാരണ ഇതിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഇപ്പോൾ വന്നോ കൊണ്ടുപോയിട്ട്? നമുക്ക് ഇതുവരെ കംപ്ലൈൻറ്റ്സ് വന്നു. 2010 കൊണ്ട് കസ്റ്റമർക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിന് വരാൻ സാധ്യതയുള്ളൊരു കംപ്ലൈൻറ്റ് എല്ലാവരും ഇപ്പോൾ ഈ ബാറ്ററിയുടെ ഒരു പ്രശ്നമായിരിക്കും പറയല്ലേ? നമ്മൾ വെച്ചാൽ ബാറ്ററിക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സേഫ്റ്റി ഫീച്ചേഴ്സ് കൊടുക്കുന്നതാണ്. നമ്മൾ വീട്ടിലെ 5.5 മണിക്കൂർ എടുക്കുന്നുണ്ട്. കാരണം സ്ലോ ചാർജ് ബാറ്ററി ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ബാറ്ററി കപ്പാസിറ്റി നമ്മൾ 2.6 ആണ്, 2.9 ആണ്. നമ്മൾ 2.6 മാത്രം യൂസ് ചെയ്യുന്നുണ്ട്. കാരണം പവർ യൂസ് ചെയ്ത് നമ്മൾ ഹീറ്റ് ആവും, കത്തിപ്പിക്കുന്ന പ്രശ്നങ്ങൾ അങ്ങനെ ഇഷ്യൂ ഉണ്ടാവും. പിന്നെ നമ്മുടെ സെല്ലെല്ലാം നമ്മുടെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മൾ ബാറ്ററി അഥവാ ബാറ്ററി കംപ്ലൈൻറ്റ് ആണെങ്കിൽ ഞങ്ങൾ റീപ്ലേസ് ചെയ്ത് റീപ്ലേസ് ചെയ്ത്. ഇനി ബാറ്ററിക്ക് മാത്രം എത്ര റേഞ്ച് വരുന്നുണ്ട്? റേറ്റ് നമുക്ക് ഇപ്പോൾ ബാറ്ററി നമുക്ക് അറൗണ്ട് ഒരു 66,000 നമുക്ക് ബാറ്ററി നമുക്ക് വരുന്നുണ്ട്. കാരണം 10 electric vehicle ഇല്ലാത്തതുകൊണ്ട് തന്നെ വില കൂടുതലാണ്. ഭാവിയിൽ ഫ്യൂച്ചറിൽ 3 വർഷം ശേഷമുള്ള കാര്യമാണ്. നമുക്ക് അതിനനുസരിച്ച് തരണം കുറഞ്ഞ ഒരു ചാൻസസ്. ഈ കാണുന്നതാണ് ഏതറിൻ്റെ തന്നെ ചാർജിങ് പ്ലോട്ടുകൾ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചാർജിങ് പ്ലോട്ടുകൾ കേരളത്തിലുടനീളം നമുക്ക് കാണാൻ പറ്റും. ടയറൊക്കെ എത്ര സൈസ് ആയിരുന്നു? ഒരാൾ ഈ വണ്ടി എടുക്കാൻ വരികയാണെങ്കിൽ ഇപ്പോൾ എത്ര 160 something പറഞ്ഞല്ലേ? ചിലപ്പോൾ റെഡി ക്യാഷ് ഒന്നും ഉണ്ടായിക്കോണമെന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് ഫിനാൻസ്ഡ് ആണെങ്കിൽ അതിൻ്റെ സൗകര്യം കൂടെ ചെയ്ത് കൊടുക്കും. ഫിനാൻസിൻ്റെ ഓപ്ഷൻ കൂടെ IDFC ഉണ്ട്, ചോളമണ്ഡലം, പിന്നെ HDFC, പിന്നെ HDFC ബാങ്ക് നമുക്ക് ഫിനാൻസുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ എത്ര ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടാവുക? നമുക്കിപ്പോൾ IDFC ആണെങ്കിൽ എനിക്ക് അറൗണ്ട് ഒരു 30-500 ഒക്കെയാണ്. 31,000 ഒക്കെ ഡൗൺ പേയ്മെൻറ്റ്. ഓക്കെ, ബാക്കി നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട്. അപ്പോൾ അത് എത്ര വർഷത്തേക്കാണ്? നമ്മൾ 3 വർഷത്തേക്കാണ് കൊടുക്കുന്നത്. 3 വർഷത്തേക്കാണ് അല്ലേ? അപ്പോൾ ആ ഒരു സൗകര്യം കൂടി പറയുന്നുണ്ട്. ഈ വണ്ടി എടുക്കാൻ വരുന്ന ആളുകൾ ഇപ്പോൾ കൊണ്ടുവരേണ്ട ഡോക്യുമെന്റ്സ് എന്തെങ്കിലും? വണ്ടി എടുക്കാൻ നമുക്ക് ജസ്റ്റ് രജിസ്ട്രേഷൻ്റെ പ്രൂഫ് ഓൺലൈനിൻ്റെ കാര്യങ്ങൾ മാത്രമേ. ഓക്കെ, ഇതും ഇലക്ട്രിക് ആണെങ്കിലും സാധാ പോലെ തന്നെ അല്ലേ? 18 വയസ്സായ ആളുകൾക്കല്ലേ വണ്ടി രജിസ്ട്രേഷൻ ഉള്ളൂ? എല്ലാം വേണം. ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും. നമ്മളൊരു 90 cc താഴെ വണ്ടികൾ മാത്രമാണ് നമുക്ക്. ഇത് എത്ര cc ആണ് പറഞ്ഞത്? cc നമുക്ക് 6000 watts. 6000 watts അങ്ങനെ പറയല്ലേ? 6000 watts. അപ്പോൾ രണ്ട് നല്ല തടിയുള്ള ആളുകൾക്ക് ഈസിയായിട്ട് പോകാൻ പറ്റും? കയറ്റൊക്കെ വലിച്ചു പോകും. ഇനിയിപ്പോൾ ആളുകൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞു, അഥവാ വണ്ടി എടുക്കാൻ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഒരു നമ്പറോ എന്തെങ്കിലും കാര്യങ്ങളോ? നമ്പർ 8714-620-705. ഇതിവിടെ മലപ്പുറം അല്ലേ ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം? കറക്റ്റ് മലപ്പുറം ആറങ്ങോടാണ്. നമ്മൾ പാലക്കാട് കോഴിക്കോട് ഹൈവേയിലാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നാൽ മതി അല്ലേ? നല്ല പിന്നെ പ്രൈസ് റേഞ്ചിൽ നമുക്ക് ചെയ്യാം. വണ്ടി എടുക്കുമ്പോൾ അതിന് കൂടെ ഓഫറും കാര്യങ്ങളും തരും? നമ്മൾ ഹെൽമെറ്റ് മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. റെയിൻ കോട്ട് കാര്യങ്ങളൊന്നുമില്ല മഴക്കാലമായിട്ട്. ഓക്കെ, അപ്പോൾ താങ്ക് യു.